കായലിൻ്റെയും കയറുപിരിയുടെയും നാട്ടിലെ വലിയ ചുടുകാട്ടിൽ ചിതയൊരുക്കുവാൻ അടുക്കിവെച്ച വിറകുകൊള്ളികൾ സമരസൂര്യൻ്റെ ചൂടേറ്റുവാങ്ങി വെന്തു വെണ്ണീറായി മാറുവാൻ മടിച്ചു നിന്നിരിക്കാം. കനലടങ്ങുവോളം സ്വയം കത്തിജ്വലിച്ച് തിളച്ചുമറിഞ്ഞ് ഒടുവിൽ ചലനമറ്റ് കിടന്ന സമരപുത്രൻ്റെ ചൂടാറിയ ദേഹം ആളിക്കത്തി ചാമ്പലാക്കുവാൻ അഗ്നിനാളങ്ങൾ പോലും മടിച്ചു പകച്ചുപോയിട്ടുണ്ടാവാം. വയലാറിലെ വാരിക്കുന്തത്തിൻ്റെ മൂർച്ചയാൽ തേച്ചുമിനുക്കിയ പോരാട്ട വീര്യം ആളിപ്പടർന്ന് അഗ്നിക്കും മീതെ അപരാജിതനായി വിരാജിക്കുകയായിരുന്നപ്പോൾ നീട്ടിവലിച്ചും കാച്ചിക്കുറുക്കിയും തേച്ചുമിനുക്കിയും വിപ്ലവത്തിൻ്റെ വിളയാട്ടം സൃഷ്ടിച്ച മൊഴിമുത്തുകൾ ആർത്തനാദങ്ങളായി ചുടുകാട്ടിനു ചുറ്റും അലയടിച്ച് ആകാശവും ഭൂമിയും പിളരുമാറുച്ചത്തിൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നപ്പോൾ ദുഷ്പ്രഭുത്വങ്ങൾക്ക് മുന്നിൽ കുനിയാത്ത നരപടർന്നു കയറിയ മുടിയിഴകളുമായി സൂര്യമണ്ഡലം പോലെ തിളങ്ങി നിന്ന ശിരസ് അപ്പോഴും അല്പസ്വല്പം പിറകോട്ടാഞ്ഞ് മുന്നോട്ട് കുതിക്കാനുള്ള വെമ്പലോടെ ആർത്തിരമ്പി മാനം മുട്ട മുഷ്ടി ചുരുട്ടി പ്രപഞ്ചമാകെ നിറയുമാറുച്ചത്തിൽ ആരവങ്ങൾ തീർത്ത ആയിരങ്ങളെ നോക്കി അവസാനത്തെ അഭിവാദ്യങ്ങളിലൂടെ ഊർജം പകർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ചോരത്തിളക്കമാർന്ന പോരാട്ട പ്രസ്ഥാനത്തിന് അടിക്കല്ലുപാകിയ അമരന്മാരിലെ അവസാനക്കാരനും ചരിത്രത്തിൻ്റെ ചെങ്കോട്ടയുടെ പടികടന്ന് കയറുമ്പോൾ വലിയ ചുടുകാട്ടിലെ ചിതിയിൽ കാലത്തിൻ്റെ ശേഷിപ്പ് പോലെ ബാക്കി വച്ച ഒരു പിടി ചിതാഭസ്മം 1000 കരങ്ങൾക്കും കണ്ഠങ്ങൾക്കും കരുത്തുപാകി അനേകായിരങ്ങളുടെ ആശയും ആവേശവും ആശ്രയവുമായ ചെങ്കൊടിക്കീഴിലെ പോരാട്ട പ്രസ്ഥാനത്തിൻ്റെ അസ്ഥിവാരങ്ങൾക്ക് ആക്കം കൂട്ടി കരുത്തിൽ നിന്നും കരുത്തിലേക്ക് കുരുത്തുകൊണ്ടേയിരിക്കുവാനുള്ള ഊർജമായി പരിണമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. കല്ലും മുള്ളും കനലും താണ്ടി ബയണറ്റ് മുനകളും വെടിച്ചില്ലുകളും ഇരുമ്പുതണ്ടുകളും കയറി ഇറങ്ങി കടന്നുപോയ സഖാവി VS എന്ന ദ്വയാക്ഷരിയിൽ പടർന്നു പന്തലിച്ച ഇതിഹാസമേ, ഇവിടെ അബാലവൃദ്ധം നെഞ്ചേറ്റുവാങ്ങിയ വിപ്ലവത്തിൻ്റെ നേരടയാളമായി ഒരു ജനതയുടെയാകെ ഇടനെഞ്ചിൽ കുടികൊള്ളുന്ന കനലോർമ്മയായി അവസാനത്തെ ശ്വാസം വരെയും കെടാത്ത കൈത്തിരിനാളമായി താങ്കൾ കത്തിജ്വലിച്ചുകൊണ്ടേയിരിക്കും, ഒരു കെടാവിളക്ക് പോലെ.